ടെക് ട്രാവലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം. ഓണാശംസകൾ അല്ലേ? യെസ്. അപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയ ഓണം സെലിബ്രേഷൻ ആണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഓണം മനോഹരമായിട്ട് എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓണത്തിന്റെ ഒരു ചെറിയ വീഡിയോ അല്ലേ? യെസ്. അപ്പൊ കുറേ ദിവസത്തിന് ശേഷം വീട്ടിൽ വന്നാണ്, പൂക്കള വിട്ടു, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഋഷിക്കുട്ടന്റെ രണ്ടാമത്തെ ഓണം. അപ്പൊ ഹാപ്പി ഓണം. ഹാപ്പി ഓണം. ഇതെന്തോ ഇത്? അയ്യോ ഓണക്കോടി, ഋഷിക്കുട്ടന് അമ്മ ഓണക്കോടി വന്നല്ലോ. ഹായ് അച്ഛോ, ഇതെപ്പോ വാങ്ങിച്ച്? ഞങ്ങൾക്കില്ല ഓണക്കോടി, കുട്ടി കുട്ടിക്ക് മാത്രമല്ലോ. വലിയൊരു നിക്ക്, എടുത്ത് കൈ തരണം. ആ ചെറുതിന്റെ ചാർജ് കളഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ ഇട്ട് നോക്കിയിട്ട് സൈസ് ആയില്ലെങ്കിൽ അത് മാറ്റിയെടുക്കാം. ഓ ശരി ശരി ശരി. എനിക്ക് സൈസ് ആകുന്നുണ്ടോ നോക്ക്. ഞാൻ വലുതാണോ? നീ എടുത്തോ ഏതാന്ന് വെച്ചാ നോക്കി എടുക്കാം. വെക്കേ, എനിക്ക് തരുന്നത് അവന് ഇരുന്നല്ല ഒരേപോലെ അല്ലേ? പിന്നല്ലാതെ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇവിടെ ഇഷ്ടംപോലെ ചെമ്പരത്തി ഉണ്ടായിരുന്നു. ഇപ്പൊ മതില് പോലെ ചെമ്പരത്തി നിപ്പ ഉണ്ടായിരുന്നു. നമ്മള് ചെമ്പരത്തിയൊക്കെ എടുത്തിട്ട് അത്തപ്പൂ കെട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടാ? ഓർമ്മ. പൂ പറിക്കുന്ന കണ്ടോ ഋഷിക്കുട്ടൻ? നോക്ക പൂ പറിക്കേ, പൂ പറിച്ച് അമ്മക്ക് സഹായിക്കേ. പൂ പറിച്ച് കൊടുക്കാമോ അമ്മക്ക്? പൂ പറിച്ച് കൊടുക്കോ. ആ ഋഷിബേബിയാ പൂവിടുന്നേ. ഞങ്ങൾ പൂ പറിക്കുവോ അമ്മമ്മ? അതെ അതെ അതെ, ഞങ്ങൾ പൂക്കളം ഇടാൻ പോവാണല്ലോ. നിങ്ങൾ അവിടെ സദ്യ ഉണ്ടാക്കിക്കോളൂ, ഞങ്ങൾ ഇവിടെ പൂക്കളം ഇടാൻ പോവാണല്ലോ അല്ലേ? ആ അവൻ നോക്കുമ്പോ അവന്റെ അപ്പന്റെ ഒരു ഷർട്ടിൽ തന്നെ പൂക്കളം ഉണ്ട്, ഒരു പൂക്കളം പോലത്തെ ഷർട്ട് ഇട്ടിരിക്കുന്നു. നമുക്ക് ചെരുപ്പൂരാ, നമുക്ക് ചെരുപ്പൂരാമേ. ഇതിപ്പോ ചെരുപ്പ് വേണ്ട കേട്ടോ. ആ നമ്മള് ബേസിക്കലി നമ്മള് കടയിൽ നിന്ന് പൂ വാങ്ങലാണല്ലോ പതിവായി. ഇപ്പൊ നമുക്ക് പണ്ടത്തെ പോലെ ബന്ധിപ്പൂവും അതും ഇതും എല്ലാവരുടെ വീട്ടിലില്ല. സത്യം പറഞ്ഞ ഈ പ്രാവശ്യം കിട്ടിയ പൂവൊന്നും വലിയ ഗുണമില്ലാത്ത പൂ. ആ ഇച്ചിരി ഗുണമില്ലാത്ത പൂക്കളാണ്. പൂവിനൊക്കെ ഭയങ്കര വിലയാണ്, പക്ഷെ ഈ സമയത്ത് വേറെ നിർത്തിയില്ല. പൂക്കൾ കിട്ടാന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പൂക്കളും പറിച്ചു. ഇത് നീ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയല്ലേ? നീ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ബഹറിൽ അടിച്ചു മാറ്റി. പണ്ടൊക്കെ നമ്മൾ എത്ര പൂക്കൾ കട്ടിരിക്കുന്നു അല്ലേ ഓരോ സ്ഥലത്ത് പോയിട്ട്. ഓക്കെ, അപ്പോ നമുക്ക് ഫസ്റ്റ് എന്താ പരിപാടി? അത് ഋഷിനെ കൊടുത്താ പോരെ. ഋഷി അവനൊരു പൂ എടുത്തോണ്ട് പോയി. ഇത് അടത്തിടാ, അമ്മക്ക് ഇത് അടത്തി കൊടുക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ പിച്ച് ചേർത്തി കൊടുത്താ ഇതുണ്ടാ, ഇതുണ്ടാ, ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ പിച്ച് ചേർത്തി കൊടുക്കണം അമ്മക്ക്. പിച്ച് ചീന്തി കൊടറാ, പിച്ച് ചീന്ത്. ആ കണ്ടോ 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 കണ്ടോ, അങ്ക അങ്ങ് ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ ഇട്, അങ്ക കാലി. ആ കണ്ടോ, നോക്കി കണ്ടോ, ചെയ്താ കണ്ടോ, ചേച്ചി വലിയ പൂ കൊടുക്ക്, വലിയ പൂ കൊടുക്ക്. ചേച്ചി ഋഷി കണ്ടോ, നോക്ക കണ്ടോ, പൂ വളർത്തിയിരുന്ന കണ്ടോ. ഹായ് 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 ഞങ്ങൾ പൂ അടത്തി താഴെ ഇട്ട് കൊടുത്തല്ലോ. പൂ അടത്തി കൊടുക്കുന്ന കേട്ടോ ഋഷി, നോക്കാം. പൂക്കളം ഉണ്ടാക്കി ഇവിടെ എടാ, ഇങ്ങനെ അല്ലടാ, ദേ ഇതിങ്ങനെ അടത്തത്, ഇതേപോലെ എന്നാ അടത്തി എടുക്കോ. ഞങ്ങൾക്ക് താല്പര്യം, വി ആർ നോട്ട് ഇൻട്രസ്റ്റഡ്. അത് എവിടെയോ പോയി, അടുക്കള പോയതായിരിക്കും. ഞങ്ങൾക്ക് അടുക്കളയല്ല താല്പര്യം. Thank you.
ഈ പച്ച സാധനം ഇല മാത്രം എടുത്ത് കളഞ്ഞിട്ട് ഇത് അതേപോലെ വെക്കാം. ഇത് അടർത്താൻ പോയാൽ കുറെ സമയം. അപ്പൊ നമുക്ക് ഈ പൂക്കളെല്ലാം കൂടെ ആ വാടാമല്ലേ അതെല്ലാം കൂടെ ആ മിക്സിക്ക് അതെടുത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല ഒരുമാതിരി മറ്റടുത്ത് വർത്തനം കണ്ടോ സുഹൃത്തുക്കളെ, നമ്മൾ പൈസ ലാഭിച്ചു. ഇവിടെ നല്ല പച്ച കാട് ഇവിടെ പുറത്ത് മതിലേൽ ഇങ്ങനെ നിപ്പുണ്ടായിരുന്നു. കടയെ കൊണ്ട് വെച്ചാൽ പൈസ ഇങ്ങനെ വെക്കാന എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്തൊക്കെ സംഭവങ്ങളാന്ന് നോക്കുക. കണ്ടില്ലേ, ഞാനിവിടെ എന്റേതായിട്ടുള്ള ഒരു ഡിസൈനിൽ ഞാനൊരു ഉണക്കു ഇടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഒരു ടൈം ലാപ്സ് വെക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിനും എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. അടുക്കളയിലപ്പോ സദ്യയുടെ പ്രിപ്പറേഷൻ ഒക്കെ എന്തായമ്മാ? സദ്യയുടെ പ്രിപ്പറേഷൻ എന്ത്? ഇത് അവിയലാണോ? അവിയല്. എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞു? ഇപ്പോ എന്തുണ്ടായി കഴിഞ്ഞു? പിന്നെ ചോറായി. ഇതെന്തുവാ? ഓ, വറുത്തരച്ച കറി. പിന്നെന്താ? സാമ്പാർ. സാമ്പാർ റെഡി അല്ലേ? ചോറ് റെഡിയായി. അവിയലും ഓലനും ഇതാകുന്നുണ്ട്. ഓഹോ, വേറെ ഇടയ്ക്ക് ചായ വെക്കുന്നേ? അത് കാപ്പി. കാപ്പി ഞങ്ങൾക്ക് ഇടയ്ക്ക് ഒരു എനർജി വേണ്ടേ? ഓഹോ, അതുകൊണ്ട് ഞാൻ എന്റെ ഭാവനയില് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ പൂക്കൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, എന്താകും? നമ്മൾ പ്രൊഫഷണൽസ് ഒന്നുമല്ല, സിമ്പിൾ ആൻഡ് ഹംബിൾ പൂക്കളം. അപ്പോ ലെറ്റ് മീ ട്രൈ വാട്ട് ഐ കൻ ഡു വിത്ത് ദിസ്. കട്ടിക്കിടുവ കട്ടി വരല്ലേ സംഭവത്തിൽ? ദോശ. ആ ദോശ ദോശ. അടുക്കളയിൽ എന്തുണ്ടോ പരിപാടി? ഭയങ്കര മണമൊക്കെ വരുന്നുണ്ടോ? അവിയലുണ്ടാക്കും. അവിയലിന്റെ മണം വരുന്നത്. ഇന്ന് പായസമാണോ ടേസ്റ്റി നിബിൾസ് ആണോ? ടേസ്റ്റി നിബിൾസിന്റെ പായസം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്താണ് ഈ നിക്കറും സാധാരണ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഉണപ്പ് വിടുന്നത്? നിങ്ങൾക്ക് ഒരു മുണ്ടും സാരിയൊക്കെ എടുത്തിട്ട് ഉണപ്പ് വിട്ടേടാ? മുണ്ടും സാരിയൊക്കെ എടുത്തിട്ട് ഉണപ്പ് വിടാനുള്ള പാടാണ് ഇടുന്നവർക്കറിയാം. നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഇങ്ങനെ കാണിക്കാന്നുണ്ടെങ്കിലും പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒന്നാമത്തെ ചൂടാണ്, വേർത്ത് ഒരു പെരുവോമിൽ നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരു ഡ്രസ്സിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സിലിരുന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മള് ഇതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറിയതിന് വന്നതിന് ശേഷം നമ്മൾ മുണ്ടും ഡ്രസ് സാരിയൊക്കെ ഇട്ട് നമ്മൾ ഫോട്ടോ എടുക്കണം. നമ്മൾ വരച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നമ്മള് നമ്മുടെ എന്റെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ടാണ് സുഹൃത്തെ അല്ല സുഹൃത്തുക്കള് ഈ അത്തപ്പൂക്കളം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. യെസ്, നമ്മള് കംപ്ലീറ്റ്. ഇപ്പൊ ഇനി നമുക്ക് ഇങ്ങനെ ചെയ്യാം അല്ലെ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ വരണ്ടേ? ഷേപ്പ് ഒന്നും മാറിയിട്ടില്ലല്ലോ. ത്രികോണ ത്രികോണ ആയിട്ടൊന്നും ഇല്ലല്ലോ. സർക്കിൾ ആണല്ലോ. സോ ഫാർ സോ ഫാർ സോ ഗുഡ്. കുറച്ച് കട്ടിക്കിട്, എന്നിട്ട് ഇത് പുറത്ത് ഒരു റൗണ്ട് സർക്കിൾ ആക്കിട. എങ്ങനെയുണ്ട് പൂക്കൾ? എന്റെ ഭാവന ഒരു വരപ്പും ഇല്ലാതെ ഒന്നും ഇല്ലാതെ എന്റെ ഭാവനയിൽ എന്റെ ഡിസൈനിൽ എന്റെ ടീഷർട്ട് പോലെ ചെയ്യുന്ന പൂക്കളം. അപ്പനിവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും പറഞ്ഞോട്ടെ, ഏതോ പഴയ സിനിമയിലെ ഓണപ്പാട്ടൊക്കെ എടുത്തിടുന്നുണ്ട്. പഴയ സിനിമയിലെ ഓണപ്പാട്ടൊന്നും പിന്നെ കേട്ടില്ലല്ലോ. നമ്മുടെ ഉള്ള പൂ വെച്ചിട്ടേ ഈ തല തകയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. പൂക്കൾ ഇടാനായിട്ട് അതുപോലെ ശരിയല്ലേ?
അപ്പോ ഞാൻ ഉണ്ടാക്കിയ അത്തപ്പൂക്കളം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എല്ലാരും പറയൂ. ഹൗസ് അടിപൊളി. നോക്ക്, ഞാൻ ഉണ്ടാക്കിയതാണ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് അബി ആൻഡ് ശ്വേത. ഓക്കെ, യെസ്. പിന്നെ അപ്പൻ ഇവിടെ ഇടക്കിരുന്ന് നമുക്ക് അങ്ങനെ ചെയ്യുന്ന ചെയ്യുന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും എങ്ങനെയുണ്ട് ഞങ്ങളുടെ അത്തപ്പൂക്കളം എന്ന് നോക്കൂ. അപ്പൊ ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കണം. എന്നിട്ട് ഇനിയിപ്പം ഡ്രസ്സൊക്കെ ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാം. കണ്ടോ, ഒരു വരപ്പുമില്ല, ഒന്നുമില്ല, നല്ല സിമ്പിൾ ആയിട്ട് മനസ്സിൽ നിന്നും വന്ന ഡിസൈനാണ്. അത്തപ്പൂക്കൾ ഇട്ടിട്ട് ക്ഷീണിച്ച് കിടന്നിറങ്ങുന്ന സുജിത്ത് ഭക്തൻ, കൂടെ മോനുണ്ട്. സാർ അത്തപ്പൂക്കൾ ഇട്ട് ക്ഷീണിച്ച സാർ. ഋഷിക്കുട്ടൻ ഓണക്കോടിയൊക്കെ ഇട്ട് കുട്ടപ്പനായല്ലോ. ഋഷിക്കുട്ടൻ ഉറക്കമൊഴിയിട്ടു ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ റെഡിയായി. ഹായ് ഹായ്. ആ പുറത്തിറങ്ങാൻ പറ്റില്ല. ദേ പൂക്കളെ എന്ത്, അത്തപ്പൂ എവിടെ ബാ, നമുക്ക് അത്തപ്പൂ നോക്കാം ബാ. അത്തപ്പൂ കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് അത്തപ്പൂ ഇളക്കാനായിട്ട് ഋഷിക്കുട്ടനെ ഏൽപ്പിക്കണം. നോക്ക്, ഋഷിക്കുട്ടൻ അത്തപ്പൂ അടിപൊളിയാക്കി തരും. കണ്ടോ പൂക്കളം, കണ്ടോ നീ ഏ അത്തപ്പൂ, കണ്ടോ നീ എവിടെ മാവേലി, എവിടെ മാവേലി, അത്തപ്പൂ, അത്തപ്പൂ. അയ്യാ ചവിട്ടി ചവിട്ടി ചവിട്ടി. അഭി ദേ മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് ചുള്ളനായിട്ടുണ്ട്. ഏ അത് എന്റെ മുണ്ടിന്റെ ഇടയിൽ നിക്കറുണ്ട്, നീ പേടിക്കണ്ട. ശ്വേത ദേവിയുടെ സെറ്റ് സാരി ഒക്കെ എടുത്തു. ഇതാണോ ദാവണി? ഓ, അമ്മ ഉടുത്തിരിക്കുന്നത് സെറ്റ് സാരിയാണോ? ഓക്കെ, അവിടെ അവിടെ ഇതെന്തുവാ, ഇതെന്തുവാണ്, എന്താണ് ഇത്? അപ്പം ദേ നമ്മള് കൊടുത്ത ഓണക്കോടി ഇട്ടിരിക്കുന്നത് അടിപൊളി അടിപൊളിയാ. ഓ, ഇനി ഇവിടെ ഗംഭീര ഫോട്ടോ സെഷൻ മത്സരമാണ് സുഹൃത്തുക്കളെ നടന്നു വിട്ടിരിക്കുന്നത്. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയൊടുത്തല്ലോ, തുള്ളിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ ഇങ്ങോട്ട് വന്ന് ഫോട്ടോ എടുക്കാല്ലോ. മാറിക്കെ മാറിക്കെ, എല്ലാരും ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. അത്തപ്പൂട്ടും അത്തപ്പൂവിന്റെ മുമ്പിൽ നിന്ന് എല്ലാരും ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിനക്ക് സിംഗിൾ എടുക്കണോ? ഞാൻ അവക്ക് സിംഗിൾ എടുക്കണോ? ആദി അബിക്ക് ഫോട്ടോ എടുക്കണ്ടേ? ഏ ചെല്ലെ ചെല്ലെ. ഓക്കെ, ഡൺ, താങ്ക് യു. ഓ, ഋഷിക്കുട്ടൻ മുണ്ടക്കി എടുത്ത് ചിന്തിരിക്കുറ്റപ്പനായല്ലോ. ഹാപ്പി ഓണം പറഞ്ഞ ഋഷി, ഹാപ്പി ഓണം. അവനറിയാം ഹാപ്പി ഓണം ക്ലാപ്പ് ചെയ്ത് പറയണം. ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. എങ്ങനെ ഹാപ്പി ഓണം പറയുന്നത്? ഹാപ്പി ഓണം, ഗുഡ് ബോയ്, ഗുഡ് ബോയ്. അവന്റെ സിംഗിൾ ആദ്യം അവരുടെ എടുക്ക, ആദ്യം നീ അവരുടെ ഫോട്ടോ എടുക്ക, എന്നിട്ട് സിംഗിൾ എടുക്ക. റെഡി, ഇവിടെ നോക്കാം. ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറഞ്ഞാ മതി, അവൻ ചിരിച്ചോളൂ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഇനി ഋഷിയുടെ സിംഗിൾ എടുക്കണേ. ഓ, ഋഷിയുടെ ഒരു സിംഗിൾ എടുക്കാനായിട്ട് എന്തോ പാടാ. കിട്ടിയാടാ, ഏ വിളിച്ച് അടിപൊളി അടിപൊളി. അബി ഫോട്ടോഗ്രാഫി, നീ മെടുക്കനാട്ടോ, നീ കൊച്ചു പിള്ളേരുടെ ഫോട്ടോ എടുക്കാൻ മെടുക്കനാട്ടോ. കൺഗ്രാചുലേഷൻസ്, ഭാവിയുണ്ട്, ഭാവിയുണ്ട്. യെസ്, അപ്പൊ നമ്മളുടെ ഇത്തവണത്തെ ഓണം ടെക് ട്രാവലി വീഡിയോസിനൊപ്പമാണ്. നമ്മളിവിടെ വീഡിയോ കണ്ടുകൊണ്ട് നമ്മളിവിടെ ഓണം ആഘോഷിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ പുറത്ത് കറക്റ്റ് സദ്യ ഉണ്ടുന്ന സമയത്തേക്കിനും മഴ പെയ്തിരിക്കുകയാണ്. ആൻഡ് ആദ്യം എന്താണ്, ശർക്കര പുരട്ടിയാ? ശർക്കര പുരട്ടി. ഓ, ഇത് മറ്റേ ടേസ്റ്റി നിബിൾസിന്റെ കണ്ണിമാങ്ങല്ലേ? അടിപൊളി ടേസ്റ്റി നിബിൾസിന്റെ കണ്ണിമാങ്ങ അവിയല്. പിന്നെ ഇത് ഞങ്ങൾ ഗസ് ചെയ്ത് പറയും, ഇത് തേങ്ങ വറുത്തരച്ച ഒരു കറിയാണ്. ഉരുളക്കിഴങ്ങ് ഗ്രീൻ പീസും കൂടി ഇട്ടിട്ട് പിന്നെ ചമ്മന്തിപ്പൊതി. ടേസ്റ്റി നിബിൾസിന്റെ പുളിയിഞ്ചിയാണ് നമുക്ക് ഈ കറുത്ത കളറിലിരിക്കുന്നത്. ഇത് വല്ലുവല്ല എന്ന് പറഞ്ഞൊരു കറിയാണ്, നമ്മുടെ തന്നെ ഒരു ഒരു എന്താ പറയാ, ഒരു കൊങ്കണി സ്റ്റൈൽ ഡിഷാണ്. തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് അതിന്റെ ഒരു കറിയാണ് സംഭവം.
അബിയുടെ ഫേവറേറ്റ് കറിയും കൂടിയാണ് വലു വല്. അല്ലേ, നിനക്ക് ഇഷ്ടമല്ലേ? അപ്പൊ നിന്റെ പ്ലേറ്റിൽ എന്റെ ഇലയിൽ വിളമ്പിയാക്കരുത്. അപ്പൊ നമ്മുടെ ഓണസദ്യ വിഭവങ്ങൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചോറ്, പയറുവെട്ടുരുട്ടി, ക്യാബേജ് തോരൻ, പപ്പടം, അവിയല്, ഗശി, വലുവേല്, പിന്നെ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറ്, പുളിയിഞ്ചി, ഇത് ചമ്മന്തിപ്പൊടി, ശർക്കര തിരട്ടി. യെസ്, ദാറ്റ്സ് ഇറ്റ്. അപ്പൊ ഇതെല്ലാം കൂടെ വിളമ്പി നമ്മളെല്ലാരും കൂട്ടിരുന്ന് ഇവിടെ ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ റഷിക്കുട്ടന്റെ ആദ്യത്തെ ഓണസദ്യയാണ് അല്ലേ? ഫസ്റ്റ് ചടിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള ഋഷിക്കുട്ടന്റെ ആദ്യത്തെ ഓണസദ്യയാണ്. ഋഷിക്കുട്ടന് ആദ്യമായിട്ട് ഓണസദ്യ ഋഷിക്കുട്ടന്റെ അമ്മ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഹലോ, ഇവിടെ വരൂ, ബാ ബാ, അമ്മ ഓണസദ്യ അമ്മം, ബാ ഇങ്ങോട്ട് വാ, പോലെ നമുക്ക് ഓണസദ്യ അമ്മം കഴിക്കണ്ടേ? ഋഷിക്കുട്ടൻ ഇങ്ങനെ എല്ലാവരുടെ അടുത്തു നിന്നും പോയി കഴിക്കാൻ പോവാണോ അതോ വെറുതെ വഴക്കുണ്ടാക്കാൻ പോവാണോ? എല്ലാം ചവിട്ടരുത്, എല്ലാം ചവിട്ടരുത്. അവിടെ അമ്മുമ്മയുടെ അടുത്ത് പോയിരുന്നു, അപ്പൂപ്പന്റെ അടുത്ത് പോയിരുന്നു, അവനിങ്ങനെ എല്ലാവരുടെ അടുത്തും പോയി ഇരുന്നോണ്ടിരിക്കുക. ആൻഡ് ഫൈനലി അമ്മ ഉണ്ടാക്കിയ മാങ്ങ എടുക്കുകയും മാങ്ങ അച്ചാർ അടിപൊളി. നോക്കി നോക്കി നോക്കി, വെളുത്തുള്ളി മാങ്ങ, ഇഞ്ചി വെളുത്തുള്ളി മാങ്ങയാടി, അത് സൂപ്പർ ആട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് ആണ്, ഇതെന്റെ ഫേവറേറ്റ് ആണ്, ഇതെല്ലാം എന്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്. പപ്പടം എടുത്ത് ഇങ്ങനെ പരിപ്പിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കുഴച്ച് എടുത്ത് അതിനകത്ത് കുറച്ച് പയറുമെഴുക്കുരുട്ടിയും അവിയലിന്റെ കഷ്ണങ്ങളും പിന്നെ ഇതും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് വേണം സദ്യ കഴിക്കാൻ. കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് വെറൈറ്റി സദ്യ. ഇത്രയും നല്ല ഭക്ഷണം കഴിക്കുന്നതല്ലാന്ന് സത്യം. ഫുഡെല്ലാം അടിപൊളി ആയിട്ടുണ്ട്. അവിയൽ ഉണ്ടാക്കിയതാ? അവിയൽ സൂപ്പർ ആയിട്ടുണ്ട്. ഗസ്സി ഉണ്ടാക്കിയതാരാ? അതും സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, ഒന്നും പറയാല്ല, അടിപൊളി ആയിട്ടുണ്ട്. ഗസ്സി അവിയലും പുളി വലവലോ, അതും കൊള്ളാം. നീ എന്തോടി ഉണ്ടാക്കിയത്? പക്ഷേ അത് അത്തപ്പ് കിട്ടും, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പായസം കുടിക്കാൻ ഇനി സ്ഥലമുണ്ട്. പായസം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടില് അവിടെ കിടന്ന് തുടങ്ങി അത്ര രീതിയില് വയറക്കയോട് നടന്നു. ചേത ഒന്ന് എണീറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഈ ചാരസേന കിടന്ന് തുടങ്ങുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ. അപ്പൻ അവിടെ നോക്കി ഇപ്പൊണ്ട് എന്റെ ചാരസേന എണീറ്റ് പോടാന്ന് പറഞ്ഞോണ്ട്. മാറിത്തരാം, ഇപ്പൊ മാറിത്തരാം. ഞാൻ ഫോട്ടോ വീഡിയോ എടുത്തോണ്ട് ഞങ്ങള് ഫോട്ടോ എടുക്കാൻ. പക്ഷെ ഈ ചാരസേന കിടക്കുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ. അപ്പന്റെ അപ്പന്റെ കാലത്തുള്ള ആ ചാരസേര അല്ലേ അപ്പ? അപ്പന്റെ അപ്പന്റെ ചാരസേരയാണത്. ഇത് ഞങ്ങള് ഇവിടെ ഇങ്ങനെ പോളിഷ് ചെയ്ത് ചൂരലൊക്കെ വരിഞ്ഞ് കുട്ടപ്പനാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതേ കിടക്കുന്ന ഒരു സുഖം, വേറൊരു കസേരയും കിടന്നു കിട്ടില്ല. പ്രത്യേകിച്ച് ചൂടും കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ടു കാലം കണ്ടെടുത്ത് വെക്കാല്ലേ, ഇങ്ങനെ ഇങ്ങനെ കിടക്കാം, എങ്ങനെ വേണേ കിടക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ലേ? കൊറേ നേരമായല്ലോ നീ ഇട്ട് എടുക്കാൻ പോകുന്നത്. നാല് അടിപൊളിയായല്ലോ, അടിപൊളിയായല്ലോ. പിന്നെ വേറൊരു സംഭവം, നല്ലൊരു വാച്ചൊക്കെ ഉണ്ട് ഇവിടെ. ആ വാച്ച് കാമാത്ത കൊണ്ട് കാണിച്ച് കാണിച്ച് കാണട്ടെ, ഇനി ബിഹൈൻഡ് ദ സീൻ കാണിക്കല്ലോ. പാവം വാച്ചിന്റെ ഇതിന് ക്വാളിറ്റി നീളം ഇല്ലാത്തതുകൊണ്ട് സേഫ്റ്റി പിൻ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അല്ല, നമുക്ക് ഫോട്ടോ എടുത്താ പോരെ. എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ? എന്താണ് പ്രശ്നം? നിനക്ക് ഞാൻ അടുത്ത ഫോട്ടോ ഇഷ്ടപ്പെട്ടോ? ആ ഓക്കെ. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.